നമസ്കാരം. ഉപ്പ് തൊട്ട് ഇലക്ട്രോണിക് വാഹനങ്ങൾ വരെ നിർമ്മിക്കുന്നവരാണ് ടാറ്റ. ഉൽപ്പന്നങ്ങളിലെ ടാറ്റയുടെ മേൽക്കോയ്മയ്ക്ക് പിന്നിൽ ടാറ്റ എന്ന ബ്രാൻഡിനോടും കമ്പനിയോടും ഇന്ത്യക്കാർക്കുള്ള വിശ്വാസവും സ്നേഹവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ടാറ്റ ഇന്ത്യയിൽ ഐഫോൺ നിർമ്മിക്കുന്നു എന്ന റിപ്പോർട്ടുകളെ ഇന്ത്യക്കാർ അഭിമാനത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഐഫോണിന്റെ കരാർ നിർമ്മാതാക്കളായ തായ്വാനിലെ വിസ്റ്റൺ കമ്പനിയുമായി ടാറ്റ ഗ്രൂപ്പ് ചർച്ചകൾ നടത്തി വരികയാണെന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത് ബ്ലൂംബെർഗാണ്. വിസ്റ്റോണുമായുള്ള സംയുക്ത സംരംഭമാകും ടാറ്റയുടെ ഇന്ത്യയിലെ ഐഫോൺ നിർമ്മാണം. മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച വിസ്റ്റോണുമായുള്ള സംയുക്ത സംരംഭത്തിന് പിന്നിലും ടാറ്റയ്ക്ക് പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. കൂടുതൽ ഉൽപ്പാദനം, സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിലെ വൈദഗ്ധ്യം, മികച്ച സപ്ലൈ ചെയിൻ, ഘടകങ്ങളുടെ അസംബ്ലിംഗ് എന്നിവയുടെ ഈ തായ്വാൻ കമ്പനിയുടെ പ്രാവീണ്യത്തിൽ ടാറ്റ ഗ്രൂപ്പിന് സംശയമില്ല. വിസ്റ്റൺ, ഫോക്സ്കോൺ തുടങ്ങിയ കമ്പനികളാണ് ഇന്ത്യയിലെയും ചൈനയിലെയും ഐഫോണിന്റെ ഏറ്റവും വലിയ ഉൽപ്പാദകർ. എന്നാൽ റിപ്പോർട്ടിൽ ടാറ്റയുടെ ഭാഗത്തു നിന്നുള്ള സ്ഥിരീകരണം ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ആപ്പിൾ കമ്പനിയുടെ അറിവോടെയാണോ ടാറ്റ വിസ്റ്റൺ ഡീൽ എന്നതിനും വ്യക്തത വരാനുണ്ട്. ഐഫോൺ നിർമ്മാണത്തിലേക്ക് ടാറ്റ കടന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇന്ത്യയിൽ ഐഫോണിന്റെ വില കുറയുന്നതിന് ഇത് സഹായകമാകുമോ? ആപ്പിളിന് പിന്നാലെ ഗൂഗിളും അതിന്റെ മുൻനിര പിക്സൽ സ്മാർട്ട് ഫോൺ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. ചൈനയിൽ COVID-19 കാരണം ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതും ഉൽപ്പാദനം മന്ദഗതിയിലാക്കിയതുമാണ് വൻകിട കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നത്. 5 മുതൽ 10 ലക്ഷം വരെ പിക്സൽ ഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഗൂഗിൾ പദ്ധതിയിടുന്നതായി ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യക്കൊപ്പം വിയറ്റ്നാമിലേക്കും ബിസിനസ് മാറ്റാൻ കമ്പനി ശ്രമിക്കുന്നുണ്ട്. ആപ്പിൾ ഐഫോൺ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ടാറ്റ ഗ്രൂപ്പ് വിസ്റ്റോൺ കോർപ്പറേഷനുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇരു കമ്പനികളും തമ്മിൽ കരാർ നടക്കുന്നുണ്ടെന്നും വിസ്റ്റണിന്റെ ഇന്ത്യൻ പ്രവർത്തനങ്ങളിൽ ടാറ്റയും ഓഹരി വാങ്ങിയേക്കാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനു പിന്നാലെയാണ് ഗൂഗിളും ഇന്ത്യയിൽ ഉൽപ്പാദനം നടത്താൻ നീക്കങ്ങൾ ആരംഭിച്ചത്. അടുത്തിടെ ഗൂഗിൾ തങ്ങളുടെ പിക്സൽ ഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഇന്ത്യൻ നിർമ്മാതാക്കളിൽ നിന്ന് ടെൻഡറുകൾ ക്ഷണിച്ചിരുന്നു. 5 മുതൽ 10 ലക്ഷം വരെ പിക്സൽ ഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് കമ്പനിയുടെ പദ്ധതി. ഇതുവരെ ചൈനയിൽ മാത്രമാണ് ഗൂഗിൾ തങ്ങളുടെ മുൻനിര ഫോൺ നിർമ്മിക്കുന്നത്. എന്നാൽ COVID-19 കാരണം ചൈനയുടെ പ്രധാന സാങ്കേതിക കേന്ദ്രമായ ഷാങ്ഹായ് ഉൾപ്പെടെ പല നഗരങ്ങളിലും ലോക്ക്ഡൌൺ കാരണം വിതരണ ശൃംഖലയ്ക്ക് നഷ്ടം സംഭവിച്ചു. ഗൂഗിൾ ഉൾപ്പെടെയുള്ള പല ഹൈടെക് കമ്പനികളും ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം ഇതാണ്. വാർഷിക ഉൽപ്പാദനത്തിന്റെ 10 മുതൽ 20% വരെ ഇന്ത്യയിൽ എത്തിക്കാനാണ് ഗൂഗിൾ ആലോചിക്കുന്നതെന്നാണ് സൂചന. അടിസ്ഥാന മോഡലിനോടൊപ്പം iPhone 14 Pro സീരീസ് ഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് ആപ്പിൾ പദ്ധതിയിടുന്നത്. ഇതിൽ ടാറ്റ ഗ്രൂപ്പിന്റെയും വിസ്റ്റോണിന്റെയും പങ്കാളിത്തം ഒരു സുപ്രധാന ചുവടുവയ്പ്പായി മാറും. വെബ് ഡെസ്ക്, തത്തുമൈ ന്യൂസ്.